അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മൈക്രോവേവിൽ എങ്ങനെ നെയ്ച്ചോറ് ഉണ്ടാക്കുക എന്നുള്ള റെസിപ്പി ആയിട്ടാണ്. അധിക വീട്ടിലിപ്പോൾ മൈക്രോവേവ് ഇല്ലാത്ത വീട് കുറവാണല്ലോ. പക്ഷേ അധികം കേക്ക് മാത്രം ഉപയോഗിക്കാൻ ഇല്ലൊക്കെ ചെയ്യാൻ. പക്ഷേ നമുക്ക് അടിപൊളി പൂ പോലത്തെ നെയ്ച്ചോറ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാമല്ലോ. എളുപ്പമാണ്, നമുക്ക് ടെൻഷനില്ല, ഗ്യാസൊന്നുമല്ല, കുട്ടികൾക്ക് വരെ എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ അതൊക്കെ കാണിച്ചു തരുന്നതിന് മുമ്പ് ഉമ്മ സ്പെഷ്യൽ കാണുന്ന എല്ലാവരോടും ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്, ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പം നമ്മൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പിന്നെ ഇതിൻ്റെ ഒരു കുറേ ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കിയിട്ട് ഓവൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമുക്ക് ഓഫീസിലൊക്കെ പോകുന്നവർക്ക് പോയി കഴിഞ്ഞാൽ വരുമ്പോഴത്തേക്ക് നല്ല ചൂട് നെയ്ച്ചോറ് റെഡിയാവും. അപ്പം അതിന് നമ്മൾ ആദ്യം വേണ്ടത് മൈക്രോവേവിന് സൂട്ടായ പാത്രത്തിൽ ഒരു 3 ഏലക്കായും ഒരു 2-3 കഷ്ണം പട്ടയും ഒരു 3-4 ഗ്രാമ്പും ഇടുക. ഒരാവശ്യത്തിന് നമ്മൾ ഇതിലിട്ടിരിക്കുന്ന ഒരു ഉള്ളിയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ 3 ടേബിൾ സ്പൂൺ ഓയിലും 1 ടേബിൾ സ്പൂൺ ഗീയും പിന്നെ ഒരു വലിയ ഉള്ളി ഇട്ടിട്ട് ഇതിനെ നമുക്ക് സാധാരണ നമ്മൾ നെയ്ച്ചോറിന് നമ്മൾ ഉള്ളി പൊരിക്കൂലേ, അത് വേണ്ടിയിട്ട് പൊരിക്കുന്നത് പോലെ തന്നെ ഇതിൻ്റെ അകത്തിട്ടിട്ട് ഒരു 5 മിനിറ്റ് കൊണ്ട് ഇത് പൊരിഞ്ഞിട്ട് വരും. 5 മിനിറ്റേ വേണ്ടൂ. അപ്പോൾ ഉള്ളി നന്നായിട്ട് കരിയൊന്നും ചെയ്യേണ്ടല്ലോ, ഒന്ന് വാടിയിട്ട് വന്നു കഴിഞ്ഞാൽ അത് 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് തന്നെ ഉള്ളി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനെ മെല്ലനെ തുറന്നിട്ടെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുട്ടികൾക്ക് വരെ നമുക്ക് എടുത്തിട്ട് ഉപയോഗിക്കാം. ഗ്യാസിൻ്റെ പ്രശ്നവുമില്ല, കുട്ടിയൊക്കെ ചൂടാവുന്നുള്ളൊരു ടെൻഷനൊന്നുമില്ല. അപ്പോൾ നന്നായിട്ട് പൊരിഞ്ഞിട്ടുണ്ട്. പിന്നെ എപ്പോഴും നമ്മൾ മൈക്രോവേവിൽ വെക്കുന്ന റൈസ് ഊറ്റി വെക്കണം, വെള്ളം ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ അരി ഇട്ടു, എന്നിട്ട് നമ്മൾ സാധാരണ നെയ്ച്ചോറിലിടുന്ന പോലെ അരമുറി ചെറുനാരങ്ങ പിഴിഞ്ഞു, പിന്നെ ഉപ്പ്, ബേ ലീഫ് ഇട്ടു, പിന്നെ കറിവേപ്പില ചേർത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി. കാരണം നമ്മൾ ഗ്യാസിലാണെങ്കിലാണല്ലോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കൊന്നും ചെയ്യാൻ. ഇത് അതൊന്നും വേണ്ട, എല്ലാം ഒന്ന് മിക്സാക്കി. ഞാനിതിൽ 3 കപ്പ് റൈസ് എടുത്തിന്. അപ്പോൾ 3 കപ്പ് റൈസിന് 6 കപ്പ് വെള്ളം വേണം. നല്ല തിളച്ച ചൂട് വെള്ളം ഇതിൻ്റെ അകത്ത് ഒഴിച്ച് ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ മൂടിയിട്ടാണല്ലോ നെയ്ച്ചോറ് വേവിക്കുക. അതേപോലെ തന്നെ മൂടിയിട്ട് നമ്മൾക്ക് ഓവൻ്റെ അകത്ത് വെച്ചിട്ട് 20 മിനിറ്റ് കൊണ്ട് നമ്മൾ റൈസ് റെഡിയാവും. 20 മിനിറ്റ് കഴിഞ്ഞിട്ട് റൈസ് റെഡി ആയിട്ടുണ്ടാവും, റൈസ് ഓവൺ ഓഫായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ടെൻഷനില്ല. നമ്മൾ അടുപ്പിലാണ് വെക്കുന്നുണ്ടെങ്കിൽ കറക്റ്റ് ടൈമിൽ പോയിട്ട് ഓഫാക്കണം, അതിനെ തിരിച്ചിടണം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കിത് പുറത്ത് പോകുന്നതിന് മുമ്പ് വെച്ചിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ വരുമ്പോഴത്തേക്ക് ചോറ് റെഡി ആയിരിക്കും. പിന്നെ നമുക്കിപ്പം കല്യാണത്തിനൊക്കെ പോകുമ്പോൾ കുട്ടികളെ കൂട്ടാണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരെന്നെ സ്വന്തം ഉപയോഗിക്കും. പിന്നെ ഇതിൻ്റെ മെയിൻ നമുക്ക് ഇതിൻ്റെ അകത്ത് സൂട്ടായ പാത്രമാണ് കേട്ടോ ഉപയോഗിക്കേണ്ടത്. അപ്പം നല്ല അടിപൊളി നല്ല പൂ പോലത്തെ നല്ല മണമുള്ള റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ എന്നോട് പറഞ്ഞിട്ട് നമ്മുടെ ചോറിന് മണയില്ലാന്ന്. ഞാനൊരു കാര്യം പറയാം, ഗ്യാസിലൊക്കെ വെക്കുന്ന റൈസ് നന്നായിട്ട് വറുക്കുക. ഗീയും ഓയിലും പട്ടയും ഗ്രാമ്പും ബേ ലീഫൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് റൈസ് നന്നായിട്ട് വറുത്ത് കഴിയുമ്പം തന്നെ ഒരു മണം വരും. എന്നിട്ട് നല്ല ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് ചോറ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഗീ റൈസ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല മണം ഉണ്ടാവും. ഈ ചോറ് നല്ല ടേസ്റ്റാണ്, നല്ല മണമാണ്. കാരണം ഇതിൻ്റെ മണവും ഇതിൻ്റെ രുചിയൊന്നും പുറത്തൊന്നും പോകുന്നില്ല, ഈ ഓവൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ആവുമല്ലേ. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഇതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ നന്മ തോന്നിയത് നമുക്ക് വെച്ചിട്ട് പോവാം. നമുക്കിപ്പോൾ എവിടെയെങ്കിലും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ പുറത്ത് എവിടെയെങ്കിലും പോയിട്ട് വരുന്ന ഉച്ച സമയത്തേക്ക് എത്തുള്ളൂ എങ്കിൽ നമുക്ക് ഇതങ്ങ് ഒരുമിച്ചിട്ടിട്ട് അങ്ങ് വെച്ചിട്ട് നമുക്ക് പോയാൽ കറണ്ടിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ ചോറ് വരുമ്പോഴത്തേക്ക് റെഡി ആയിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത നല്ല റെസിപ്പി ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.